Hello guys, it's me, SMS Gainer. Power. ഹലോ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ SMS ഗെയിനർ. വീണ്ടും SMS ഗെയിനറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ താമസിച്ചത് ഗോവയിലുള്ള ഇതെന്താ സ്ഥലത്തിൻ്റെ പേര്? മഡ്ഗാവോ തന്നെ അല്ല, ദുദ്സാഗറിൻ്റെ അടുത്തല്ലേ? ദുദ്സാഗർ വാട്ടർഫാൾസൊക്കെ ഇവിടുന്ന് ജസ്റ്റ് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 12 കിലോമീറ്റർ. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി നേരെ ഇവിടെ തന്നെയാണ് വന്നത്. ഓൽക്ക് എല്ലാവരും 500ഉം 1000 കൊടുത്തപ്പോൾ നമ്മളാകെ 310 കൊടുത്ത്. ആ ഒരു കാരണം കൊണ്ട് ഓല് ഞങ്ങൾ 1 കിലോമീറ്റർ മുമ്പ് ഇറക്കി വിട്ട്. എന്നിട്ട് ആ ഒരു കാരണം കൊണ്ട് ഓല അവിടെ ഇറക്കി വിട്ട്. എന്നിട്ട് ഞങ്ങളോട് പോരുക ചെയ്ത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് റൂം കിട്ടി. എന്താ റൂമിന് പറഞ്ഞാൽ 90 റുപ്യ ഉള്ളു പെർ ഹെഡ് വെച്ചിട്ട്. റൂമല്ല, ഒരു ഡോർമെറ്ററി മാറി വലിയൊരു ഹാള്. റൂമൊന്ന് കാണിച്ചു തരാം. മെയിനായിട്ടുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബാത്റൂം ഇല്ല. ഞങ്ങൾ രാവിലെയും രാത്രിയൊക്കെ ആകെ ബുദ്ധിമുട്ടി പോയി. അതാണ് പ്രത്യേകത. അപ്പോൾ ആ റൂം അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സിറ്റുവേഷന്. ഈ ഒരു ഏരിയ, ഓക്കെ, ഈ ഒരു ഭാഗം ഇതാണ് അതിൻ്റെ ഒരു ഏരിയ. ഒരു ബാത്റൂം ഉണ്ട്. ഞാൻ ഇന്നലെ തപ്പി, അപ്പോൾ ഒരു ബാത്റൂം പുറത്തുണ്ട്. പക്ഷെ രാത്രി 9:30 ആയപ്പോഴത്തേന് ആ റൂം പൂട്ടിപ്പോയി. പിന്നെ ഒന്നും നടക്കണില്ല. അപ്പോൾ ഇതാണ് 1 മിനിറ്റ് ഏക് വീഡിയോ. അപ്പോൾ ഇതാണ് ഇന്നലെ ഞങ്ങൾ കിടന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞത്. ഇതാണ് ഇവിടെ ഞങ്ങളെല്ലാവരും സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് ഞങ്ങൾ നിരന്നാണ്ട് കിടന്നുറങ്ങി. അതാണ്ടായത്. അപ്പോൾ ഇതാണ് സംഭവം. ഇതാണ് ഓണർ. യുവർ നെയിം പ്ലീസ്? Elizabeth. Okay. It's in YouTube. I have a YouTube channel. Yeah. We are going to Kashmir, Nepal, Bhutan ride. Kerala to Kashmir, Nepal, Bhutan ride. Yeah. You are living in Nepal? No, Kerala. No, we are from Kerala to Nepal. Yeah. Where you are working? I am a teacher, higher secondary teacher, professor. And that Ola working business and self-profession more. I know, I understand. It's our riding gears. Okay, take care. Okay, thank you. When you reach home? No idea. We prepared for 3 or 4 months. 4 months? Yeah. Who expensive? All place in India and Nepal, Bhutan, explore and enjoy. That's our. Okay, take care. Yeah. Okay, thank you. No more fear. Okay. അപ്പം അതാണ് ഞങ്ങളുടെ പ്ലാനിങ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ അതാണ് അവസ്ഥ. അപ്പോൾ എന്തുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ റൂമിൻ്റെ അവസ്ഥ കണ്ടല്ലോ. എന്നാലും ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു 90 റുപ്യല്ലേ പ്രശ്യേ? 90 അല്ലേ? 90 റുപ്യക്കുള്ള മുതലുണ്ട്. പക്ഷെ ഏറ്റവും വലിയൊരു കുറവെന്ന് പറഞ്ഞത്, ഞാൻ സത്യം പറഞ്ഞ ഉള്ള കാര്യം പറയാം, ഞാൻ ഇന്നലെ രാത്രി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. ബാത്റൂം എന്ന് പറഞ്ഞത് വല്ലാത്തൊരു തൊഴിലുകേട് തന്നെ. കാരണം അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ റൂമെടുത്ത് ഒരു റൂം വേറെ എടുത്തിരുന്നു. ആ റൂമെടുത്ത് അപ്പോൾ 200 രൂപ പെർ ഹെഡ്. ഏസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു മലയാളിനെ ഞങ്ങൾ ഇവിടുന്ന് കണ്ട്, ഒരു തിരുവനന്തപുരംകാരൻ മലയാളിനെ കണ്ട്. ആ തിരുവനന്തപുരംകാരൻ മലയാളിനെ കണ്ടപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ റൂം സെറ്റാക്കി തരാം. മൂപ്പര് 40 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്. അപ്പോൾ മൂപ്പര് രാവിലെ ഞങ്ങൾ തരണേ. അപ്പോൾ മൂപ്പര് റൂമും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി തന്ന്. പക്ഷേ 90 റുപ്യ ആയതുകൊണ്ട് മൂപ്പര് പറഞ്ഞ് ബാത്റൂമും കാര്യങ്ങളൊക്കെ വലിയ അവൈലബിലിറ്റി ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളിയും താമസിച്ചോളിയും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെന്നെ പറഞ്ഞത് ജസ്റ്റ് ചെറിയ ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു റൂം മതി, ഞങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം. അതേമാതിരി ജസ്റ്റ് ഞങ്ങൾക്ക് സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്, ഞങ്ങളെല്ലാവരും സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് കിടന്നുറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും വലിയൊരു മൈനസ് എന്ന് പറഞ്ഞാൽ ബാത്റൂം ഇല്ലെങ്കിൽ ഭയങ്കര ഗതികേടാണ്. ആ ഒരു സീന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങളെന്ത് ചെയ്തു, ഇവിടെ അപ്പുറത്ത് രാവിലെ കുളിക്കാനൊരു പോയത്. പിന്നെ അപ്പുറത്ത് ഹോട്ടലുണ്ടായിരുന്നു, ഫുഡ് കഴിച്ച് അവിടെ പോയിട്ടൊക്കെ എല്ലാവരും സമാധാനത്തിൽ കാര്യങ്ങളൊക്കെ നിറവേറ്റി അങ്ങനെ വന്നു. അപ്പോൾ ഇനി നേരെ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ബീച്ചുണ്ട്, അതുപോലെ തന്നെ വേറെ 2-3 സ്ഥലങ്ങളും കൂടി കണ്ട് ഉച്ചയുടെ മുമ്പ് തന്നെ ഗോവന്ന് വിടണം എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും നോക്കട്ടെ, ബാക്കി നമുക്ക് വഴിയിൽ നിന്ന് കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് ബസലിക്ക ബോം ജീസസ് എന്ന് പറഞ്ഞ് 400 വർഷം പഴക്കമുള്ള ഒരു ചർച്ച്.
അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല എന്നൊക്കെ ഓല് പറയുന്നുണ്ട്. അവിടെ പോയാൽ അറിയാം ബാക്കിയുള്ള അവസ്ഥയും കാര്യങ്ങളും എന്താണ് എന്നുള്ളത്. ഓക്കെ, ഏതായാലും നമുക്ക് പോയി നോക്കാം. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും അതിൻ്റെ കോലൊക്കെ കണ്ടിട്ട് ടോട്ടല് അത്യാവശ്യം പഴക്കമുണ്ട്. കാരണം മൊത്തം പായലും പൂപ്പലും പിടിച്ചിട്ടുണ്ട്. അതുപോലെ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണതായിരിക്കാം മിക്കവാറും. നോക്കാം. ഏതായാലും നമുക്ക് കയറ്റാൻ പറ്റുകയാണെങ്കിൽ അതിനുള്ളിലേക്ക് ക്യാമറ കയറ്റാം. ഏതായാലും അതിന് എൻട്രി ലെവലിലേക്ക് പോയേക്കാം. ഡിക്കാത്തലോണിൽ ഇവിടെ ഗൂഗിൾ പേ ഇല്ല. ഗൂഗിൾ പേ കാർഡ് കൊടുക്കൂല. പൈസ കൊടുക്കണം, അല്ലെങ്കിൽ ഇവരുടെ പേ ആപ്പ് വഴി പൈസ സെൻഡ് ചെയ്ത് കൊടുക്കണം. അല്ലേ ഷുഹൈബോ? ഡെക്കാത്തലോണിൻ്റെ ആപ്പ് വഴി പൈസ സെൻഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. നല്ല അടിപൊളി വലിയ. പിന്നെ ഡെക്കാത്തലോണിനെ കുറിച്ച് പറയണ്ട, നിങ്ങൾക്ക് അറിയാം, എല്ലായിടത്തും വളരെയധികം വലിയ ഷോറൂമാണ്. നല്ല എല്ലാ നിലക്കും അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. ഹെൽമറ്റ്, സീറ്റ്, അത് സൈക്കിൾ സീറ്റ് അല്ലേ? അതെ, എല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ. ഇതെന്താ പെൻഡ്രൈവോ? പെൻഡ്രൈവ് ഉണ്ട്. അല്ലടാ, ബ്രേക്ക് പാഡാ. എല്ലാം നല്ല സൂട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. റേറ്റ് ഒക്കെ ഇങ്ങനെ എല്ലാം നമുക്ക് പറ്റുന്ന ആണല്ലേ. എവിടെയാണ് ഉള്ളത് എന്ന് വെച്ചാൽ ബാഗ ബീച്ചല്ല, ബാഗ ബീച്ച്. ബി ആണ് കേട്ടോ. ആ ബാഗ ബീച്ചിലാണ് ഞങ്ങളുള്ളത്. കാണാൻ വേണ്ടി വന്നിട്ട് തന്നെയാണ്. ബീച്ചല്ലേ, ഗോവയിൽ വന്നിട്ട് ആദ്യത്തെ ബീച്ചിലേക്കാണ് വരുന്നത്. ഇതുവരെ വേറെ ബീച്ചൊന്നും എൻ്റർ ചെയ്തിട്ടില്ല. ഫസ്റ്റ് ബീച്ച് തന്നെയാണ്. സംഭവം നൈസാണ്. എന്താ ഇപ്പോൾ ഒരു പ്രത്യേകത പറയാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചാൽ വലിയൊരു പ്രത്യേകത ഒന്നും തോന്നണില്ല. ബീച്ച് ഗോവയിലുള്ള ബീച്ചാണ്, അത്ര തന്നെ വലിയ പ്രത്യേകത ഉള്ളൂ. മറ്റേത് നമ്മൾ കോഴിക്കോട് ബീച്ച് തന്നെയെന്ന് അറിയില്ലേ. ആ ഇവിടെ ഒരാള് ജീപ്പിൽ വിളിച്ചറിഞ്ഞ പോകണ്ട്, കയറിപ്പോയാടാ അവിടെ നിന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ വീഡിയോ തോന്നുന്നില്ല. കാരണം എന്താ അറിയോ, ഈ ബീച്ച് കണ്ടിട്ട് അസല് ഗോവ ബീച്ചല്ല, സോറി, അസല് കോഴിക്കോട് ബീച്ച് തന്നെയാണ്. ഇതിലേറെ അടിപൊളിയാണ് കോഴിക്കോട് ബീച്ച്, ഞാനൊക്കെ മനസ്സിലാക്കി കൊടുത്തോളാം. ഇതിപ്പോൾ ബാഗ ബീച്ചാണ് എന്ന് തെളിയിക്കണമെങ്കിൽ ആ മൂലയിൽ കാണുന്ന ബാഗ ബീച്ച് എന്ന് എഴുതിയത് മാത്രമേ ഉള്ളൂ അതിനുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞത്. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളെ പാർട്ണറിന് പ്രായപൂർത്തിയായ ദിവസമാണ്. ബാസിദിന് സംഭവം. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഞങ്ങളിപ്പോ ബാഗ ബീച്ചിൽ ഒരു കേക്കൊക്കെ മുറിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോ ഏതായാലും നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ അപ്പം ബാഗ ബീച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്പോളി വാട്ടർഫാൾസിലേക്ക് വിടുകയാണ്. ഈ അമ്പോളി വാട്ടർഫാൾസൊക്കെയുള്ള റോഡുണ്ടല്ലോ ഗൈസ്, ഫുൾ ഓഫ് കട്ടറാണ്. സത്യം പറഞ്ഞാൽ മൊത്തം കട്ടറാണ്. ഇത് ഞങ്ങളിപ്പോൾ കുറേ ചാടി മറിഞ്ഞിട്ടൊക്കെ ഞങ്ങൾ കുറച്ച് പോന്നു. പിന്നെ നോക്കി നോക്കുമ്പോൾ ഇത് മുഴുവൻ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ കുറച്ചേ ഉണ്ടാകുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നു. മുനവിൻ്റെ ബൈക്ക് ഒന്ന് കെട്ടിൽ കുടുങ്ങി വിൽക്കാൻ പോയി. അപ്പോഴത്തേനും പിന്നെ സീനില്ലാതെ പിടിച്ച് കിട്ടി. അതിനെ സംബന്ധിച്ച് ഈ സൈഡിൽ കൂടി ഞങ്ങൾ പോണ ഈ സൈഡ് ഉണ്ട്, ഈ സൈഡിൽ കൂടി കയറുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പക്ഷേ ഈ സൈഡിൽ കൂടി പോകാനും പറ്റുള്ളൂ, അവിടെ നല്ല റോഡുള്ളൂ. അപ്പം ഫുള്ള് കട്ടർ പറഞ്ഞാൽ ഫുള്ള് കട്ടർ. ഇത് കർദോങ്കിലേക്കുള്ള മറ്റേ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ മാതിരിയാണ്. നല്ല ഒരു നല്ല റോഡെന്ന് കാണാൻ ഒന്ന് ത്രോട്ടിൽ കൊടുക്കുമ്പോഴത്തേനും അടുത്ത കട്ടറാണെന്ന് ചാടിയാണ്. അത് ചെറിയ കട്ടറൊന്നുമല്ല, ഗർത്തങ്ങളാണ് മുഴുവനും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഏതായാലും അമ്പോളി വാട്ടർഫാൾസൊക്കെയുള്ള പോക്കിലാണ്. നല്ലൊരു അടിപൊളി ചുരം കയറാനുണ്ട് എന്ന് ആണ് പറഞ്ഞു കേട്ടത്. ഇനി പോയി നോക്കിയാൽ അറിയാം.
മോനെ അടിപൊളി വൈബാണ് കേട്ടോ. അതാണ് ആ ചുരം, ആ പറഞ്ഞ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഫോഗാണ്, ഫുള്ള് ഫോഗ് പറഞ്ഞാൽ ഫുള്ള് ഫോഗ്, അടിപൊളി ഫോഗ്. ഞങ്ങൾ ഇത്രക്കൊന്നും പ്രതീക്ഷയില്ല, നല്ല ചുരമാണ് കയറുന്നത്. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടി കൊടൈക്കനാലൊക്കെ കയറുന്ന ആ ഒരു ചുരം അതിനെക്കാട്ടിലും അടിപൊളി എന്ന് തന്നെ പറയാം. അത്രക്കും ഉഷാറാണ് സംഭവം, കാണാൻ തന്നെ ഒരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ, അടിപൊളി. അപ്പോൾ ഏതായാലും അമ്പോളി വാട്ടർഫാൾസൊക്കെ ഉള്ള മൂവിങ്ങിലാണ്. ഞങ്ങളെ മുമ്പിൽ ഇപ്പോൾ റഷീബും ഷുഹൈബും ഉണ്ട്, ബാക്കിലാണ് ജാക്സണും അതുപോലെ തന്നെ മുനവിയും ബാക്കിലാണ് വരുന്നത്. അപ്പം അമ്പോളി വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഈ കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ നല്ല സ്റ്റെപ്പ്, ആ സ്റ്റെപ്പുമ്പോൾ കൂടി വെള്ളം ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ആ സ്റ്റെപ്പുമ്പോൾ കൂടി വെള്ളം ഇങ്ങനെ ഊർന്നിറങ്ങുന്നത്, അതിൻ്റെ ഏറ്റവും മേലെ വെള്ളച്ചാട്ടവും. ഏറെക്കുറെ എത്താനായിട്ടുണ്ടെന്ന് തോന്നുന്നത് കണ്ടിട്ട്. കാരണം ഒരു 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 ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു വൈബ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി ചുരട്ടോ. ഇനി വെള്ളച്ചാട്ടം എങ്ങനെ ഉണ്ടാവുമെന്ന് അവിടെ എത്തിയാൽ അറിയാം. ഇതാണ് സാധനം, ഇവിടെ എത്തി. ഇതാണ് മുതലേ വണ്ടിണ്ടോ? പൊന്നേ മുടേഷ്, ഗൈസ് ഞങ്ങളിപ്പോൾ ഉള്ളത് ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്താ? അമ്പോളി വാട്ടർഫാൾസിലാണ് ഗൈസ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എന്നിട്ട് ഞങ്ങള് സ്റ്റെപ്പുമ്പോൾ കൂടി വെള്ളം അങ്ങനെ ഒലിച്ചൊലിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൊളി, നല്ല നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെയധികം ഓഫ് റോഡ് പറയണ്ട, ഇതിലും വലുത് വരാൻ നിൽക്കണുള്ളൂ. അപ്പോൾ അടിപൊളി ഓഫ് റോഡ് കയറിയിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. എല്ലാവരും വണ്ടിയും ഇവിടെ സെറ്റാണ്, കണ്ടല്ലോ. ഫോഗൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല ഫോഗ് മൂടാണ്, പൊള്ളിയാണെന്ന് പറഞ്ഞാൽ പൊളി, അടിപൊളി സൈറ്റ്. ഞങ്ങളിങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഴ പെയ്തത്. മോനെ പറയണ്ട, അത്രക്ക് അടിപൊളിയാട്ടോ. കണ്ടെങ്കില് അടിപൊളി ദ്വീപ് കാര്യങ്ങളൊക്കെ നൈസ്. അങ്കോളെ എടാ ഷുഹൈബ്, എന്താണ് അങ്കോടി? അമ്പോടി അമ്പോളി വാട്ടർഫാള് നല്ല അടിപൊളി ചുരമായിരുന്നു കേട്ടോ. അടിപൊളി ചുരം എന്ന് പറഞ്ഞാൽ അടിപൊളി ചുരം, ഉഷാറായിട്ട് കയറി. കുറച്ചൊക്കെ എടുക്കാൻ, പിന്നെ മഴ ആയതുകൊണ്ട് പിന്നെ സംസാരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് എടുക്കാതിരുന്നിരുന്നത് കേട്ടോ. അമ്പോളി വാട്ടർഫാൾസ് ഇതിൻ്റെ പേര്. എന്തായാലും അടിപൊളി സംഭവമാണ്. നമ്മളെ ദുസ്സാഗർ വാട്ടർഫാൾസ് കണ്ട് ഇപ്പോൾ അമ്പോളി വാട്ടർഫാൾസും പൊളിയാണ്. ഇനി നമ്മൾ സ്റ്റെപ്പ് കൂടി അങ്ങനെ കയറാൻ പോവുകയാണ്. ഇനി ആ കയറുന്ന വീഡിയോ വരും, അതിന് ബാക്കിൽ വരാൻ പോവുകയാണ്. പൊളി തന്നെ, കയറാൻ പോവുകയാണേ, സ്റ്റെപ്പ് കയറാൻ പോകുക കേട്ടോ. പൊളി, അടിപൊളി ജീവാട്ടോ. സ്റ്റെപ്പ് അങ്ങനെ കയറി പൊളിയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ്, ഈ ഭംഗി തന്നെ ഇതാണ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ഇങ്ങനെ വരുമ്പോൾ ഈ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ നടന്നു പോവുക, ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് പിക്ക് എടുക്കുക, വീഡിയോ എടുക്കുക, അതിനാണ് എല്ലാവരും കയറി വരുന്നത്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. ഓക്കെ, പൊളി സൈറ്റാണ്, അടിപൊളിയാണ്. എന്ത് പറയാൻ, മൊത്തത്തിൽ പൊളി, അടിപൊളി. തൊട്ട് താഴെയാണ്, കണ്ടില്ലേ, താഴെ ഉണ്ടല്ലേ, അതിന് തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. അടിപൊളിയാണ്. അമ്പോളി വാട്ടർഫാൾസിന് മുമ്പിലാണുള്ളത്. നിങ്ങൾ കേൾക്കുണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. പൊളിയാണ്, അടിപൊളി.
Okay, sir. Sir, here any problem, sir? Just for corona. Okay, sir. കോവിഡ് കാരണം പ്രോബ്ലം ആണേന്ന്. കോവിഡ് പ്രോബ്ലം ഉണ്ട് അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റൂല. ഗൈസ് സംഭവം എന്താ ഉണ്ടായത് വെച്ചാൽ ഇവിടെ കൊറോണയാണ്, അതുകൊണ്ട് പോലീസ് ഞങ്ങളെ പായിച്ചു. കൊറോണ ആയതുകൊണ്ടാണെന്ന് അവർ പറഞ്ഞത്. പോലീസിൻ്റെ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, മൊത്തം പോലീസിൻ്റെ വണ്ടികളാണ്. മഹാരാഷ്ട്ര പോലീസാണ്. ഇവരിങ്ങോട്ട് വന്നിട്ട് എല്ലാവരോടും വേഗം നീച്ച് പോയാൻ പറഞ്ഞിട്ടാണ്. എന്താ സംഭവം എന്താ അങ്ങനെ പറയാൻ കാരണം എന്നാവോ? വണ്ടി അവിടെ നിർത്തിയിട്ടേ പോലീസ് അല്ല, കൊറോണ ആയിരിക്കും മിക്കവാറും കാരണം. ബ്രിഡ്ജിന്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് വണ്ടി നിർത്തിയിട്ടേ. ഇത് എത്ര പോലീസുകാരാ വന്നിക്കണല്ലേ? അവിടെ ചോദിച്ചു നോക്കിയാലോ? കേറ. ഓക്കെ സാർ, ഓക്കെ സാർ. ഓക്കെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഓല് മുമ്പിലുള്ള പോലീസുകാർ പോയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്തോളി എന്നാ പറഞ്ഞത്. സംഭവം എന്താ അറിയില്ല. ഏതായാലും ഈ പോലീസുകാർ ഏതായാലും അടിപൊളിയാ, ചെക്കന്മാരെ തോന്നുന്നുണ്ട്, നമ്മക്ക് പറ്റിയ ആൾക്കാരാ. ഏതായാലും ഓലാണ് പോട്ടെ. കുട്ടപ്പ എനിക്ക് എന്താണ് പറയാനുള്ളത് ഇതില്? പറയൂ മാം. അതെ, സബ്സ്ക്രൈബും ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തും വേണം. അതോ വേണ്ട, കൊല്ലണ്ട. ചെറുതായിട്ടൊന്ന് മഴയുണ്ട്. ഞങ്ങൾ വടാപ്പാവും പിന്നെ വടാപ്പാവല്ല ബെന്നും ഓംപ്ലേറ്റും ഇല്ല മുന്നവിയെ ഓംപ്ലേറ്റ് പാവ് അടിപൊളി സാധനം. ഇവിടുന്ന് ഞങ്ങള് നല്ല തണുപ്പാണ്. പക്ഷേ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളിയാ. എങ്ങനെയുണ്ട് ഷേപ്പേ? അടിപൊളി, തണുപ്പത്ത് നല്ല രസം. അപ്പൊ പിന്നൊന്നും പറയാനില്ല. നമ്മളെ ജാക്സന് ചെറിയ ഒരു തലവേദന അല്ലേ ജാക്സൺ? രാവിലെ കുളിക്കാൻ പോയ സമയത്ത് ചെറിയൊരു ചാറ്റൽമയം ഉണ്ടായിരുന്നു. ഇപ്പൊ ചാറ്റൽമയക്കും ഭയങ്കര ഡേഞ്ചറാണ് പറഞ്ഞില്ലേ, ആ ഒരു സീനേ ഉള്ളൂ. അപ്പോൾ വേറെ സീനും കാര്യങ്ങളൊന്നും ഇല്ല. ഇവർ രണ്ടാളും നല്ല അടിപൊളിയാണെന്ന് പറയണ്ടാവും. പിന്നെ ഞാനൊന്ന് ഓർഡർ ചെയ്യാൻ പോവാണേ. അപ്പം ഏതായാലും അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു 3 കിലോമീറ്റർ കൊള്ളും. ഞങ്ങൾ മഹാരാഷ്ട്ര എത്തി. ഞങ്ങൾ ആ വാട്ടർഫാൾസ് കണ്ടിട്ട് അവിടുന്ന് കുരങ്ങന്മാരുടെ ഡ്രസ്സല്ല കവറും കാര്യങ്ങളും ഒക്കെ കടിച്ച് ഐറ്റങ്ങൾ കവറൊക്കെ കീറിയിരുന്നു. ആ കീറലൊക്കെ കഴിഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് ഓംപ്ലേറ്റ് പാവും കാര്യങ്ങളൊക്കെ തിന്ന് ഞങ്ങൾ നേരെ പോകുന്നു. ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്ത്, അതിൻ്റെ ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്ത് തന്നെ ഞങ്ങൾക്ക് നല്ല റൂം കിട്ടി, അടിപൊളി റൂം കിട്ടി. ഒരു 3 കിലോമീറ്റർ തൊട്ടപ്പുറത്ത്. ഓക്കെ, അപ്പോൾ ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് ബാസിക്ക് 21 വയസ്സ് പ്രായപൂർത്തിയായ ദിവസമാണ്, കല്യാണപ്രായം. അപ്പോൾ ചെക്കൻ്റെ ഒരു കേക്ക് മുറി ഉണ്ട്. ഇനി ആ കേക്ക് മുറിയും കൂടി കഴിഞ്ഞാൽ ഇന്നത്തത് ക്ലോസ്. നൈറ്റൊന്നും കഴിച്ചിട്ടില്ല. ഞാനവിടെ താഴെ പോയിട്ടൊരു ചേച്ചി ഉണ്ടെങ്കിൽ ആ ചേച്ചീൻ്റെ കയ്യിൽ നിന്നൊരു ചായ കുടിച്ച് 20 ഉറുപ്പ്യന്. അപ്പോൾ അത് മാത്രമേ ഒന്നുള്ളൂ. കാരണം ഒരു 6-6:30 ടൈമിലാണ് അവിടുന്ന് ആ ഒരു ഓംപ്ലേറ്റും പിന്നെ ബെന്നും കാര്യങ്ങളൊക്കെ തിന്നത്. ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ, ഇതിന് മുമ്പുണ്ട്. അപ്പോൾ ഇനി നേരെ നമ്മൾ ബാസിൻ്റെ കേക്ക് മുറി, അതിനാണ് പരിപാടി. എന്നാ പോവാം. നമ്മുടെ ബാസിൻ്റെ കേക്കാണ്, നമ്മളിതൊന്ന് പൊട്ടിക്കാണ്. കേക്ക് പൊട്ടിക്കാണ്. കേക്കിന്റെ പെട്ടിയെ പൊട്ടിക്കണുള്ളൂ കേട്ടോ. കേക്ക് മുറിക്കല് ബാസി തന്നെയാണ്. പൊട്ടിക്ക് ദാ ഗൈസ്, നമ്മുടെ ബർത്ത്ഡേ പോയി ബാസി. അല്ലേ വാ. ചെക്കന് ഇന്ന് പ്രായപൂർത്തിയായി. പെട്ടെന്ന് വീട്ടുകാരോട് കല്യാണം കഴിച്ചു തരാൻ വേണ്ടി ഞങ്ങളോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ബാസി ഇനിയിപ്പോ എനിക്ക് അതിന്റെ വിലയും കൂടി അറിയണം.
ചെക്കൻ 21 വയസ്സായി. ഇന്ത്യൻ നിയമപ്രകാരം ചെക്കൻ പ്രായപൂർത്തിയായി. അതാണ് ഓര് വണ്ടിമരുന്ന് എന്നോട് പറഞ്ഞത്. ഇനി വ്ളോഗിലെങ്കിലും കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ എന്നാലേ പെരക്കാര് കേൾക്കുള്ളൂ. അപ്പോ ഇനി ബാസിന്റെ കല്യാണത്തിന്റെ കേക്ക് മുറി അല്ല, ബർത്ത്ഡേന്റെ കേക്ക് മുറി. അതെ ഗൈസ്, ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അതെ അതെ, താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? കഴിഞ്ഞിട്ട് പോയി കല്യാണം കഴിക്കണം. ഗൈസ് നിങ്ങളെ ഓന്റെ ട്രിപ്പ് കഴിഞ്ഞിട്ട് കല്യാണം എന്നുള്ള പൂതി ഞങ്ങൾക്ക് എപ്പം മനസ്സിലായെന്നറിയാം. ഇൻസ്റ്റഗ്രാമിലും സ്റ്റാറ്റസിലും ഓന് ട്രെയിനിന്റെ അവിടെ നിന്നുള്ള ഫോട്ടോ വിട്ടപ്പോ മനസ്സിലായിക്കണു. അതെ അതെ അതന്നെ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഗോവയിൽ മുതൽ ചെക്കൻ പറയുന്നുണ്ട് കേട്ടോ, നാട്ടിലെത്തി കല്യാണം കഴിക്കണം. birthday to you, happy birthday to you, happy birthday to Vasi, happy birthday to you, happy birthday to you. വ്ളോഗേഴ്സിന് ഫസ്റ്റ് കൊടുക്കണേ ഗൈസ്. ആദ്യം എല്ലാ വ്ളോഗേഴ്സിനും തന്നു, ഇനി നോക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നു. ഗൈസ് ഷെഫീക്ക് മാന്താൻ തുടങ്ങിക്കണം. ഇത് മതി, റോസാപ്പൂ കഴിയും. താല്പര്യം കൂടുതലാ ഗൈസ്. റോസാപ്പൂ ഞാനും ഇങ്ങോട്ട് എടുത്തു. എനിക്ക് ഈ പീസ് മതി വാസി, ഇതൊന്ന് കുറിച്ചാ. 2 കഷ്ണം എനിക്കും മുനവ് എടുത്തരോ? അങ്ങ് കിട്ടിയോ ഷഫീഖിനും? ആഹാ, ഷഫീഖിന് കേക്കിന്റെ പരിപാടിയിലാണ്. അപ്പൊ നമ്മള് വാസിക്ക് എല്ലാവിധ ജന്മദിനാശംസകളും. പിന്നെ ഇവിടെ എടുത്ത കുറെ നേരം ഒച്ചുണ്ടാക്കി കുത്തിറക്കണത് പിന്നെ പേര് ഒരാവശ്യമില്ലാതെ. നമുക്ക് ഒരു പ്രത്യേകത വരുന്നുണ്ട്. അത് നമ്മള് കർദുക്കലിന്റെ മുകളിൽ നമ്മള് കേക്ക് മുറിക്കും. ആരിതാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, എവിടുന്നാണ് ഒക്കെ ഓൺ ദി വേ. അതൊക്കെ ഒരു സസ്പെൻസ് ആണ്. അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് അമ്പോളി വാട്ടർഫാൾസിന്റെ അവിടെ നിന്ന് ഞങ്ങളൊരു 3 കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നിട്ടുള്ള സ്ഥലത്താണ് ഞങ്ങളിലേക്ക്. ഞങ്ങൾ നിന്ന റൂം എന്ന് പറഞ്ഞത് ഇതാണ് ഹോളിഡേ ഹോട്ടൽ. ഇതോടെയാണ് ഞങ്ങൾ നിന്നത്. എങ്ങനെ റേറ്റ് മുന്നേ? പെർ ഹെഡ് 120 റുപ്യ. അടിപൊളി റൂം അല്ലേ? അടിപൊളി റൂം എന്ന് പറഞ്ഞാൽ അടിപൊളി റൂം, നല്ല വൃത്തിയുള്ള നല്ല ഉഷാർ റൂമാണ്. ഇനി ഞങ്ങൾ ഇവിടുന്ന് എവിടെ പിടിക്കാനാണ് പ്ലാനിങ്? ഇന്ന് മഹാബലേശ്വരം പിടിക്കണം. ജസ്റ്റ് എന്തായാലും ഒരു 300 സംതിങ് കിലോമീറ്റർ കാണും. അങ്ങനെയാണെങ്കിൽ എന്തായാലും പിടിക്കണം. അപ്പോൾ നേരെ വിടുക. ഇതിനിടയിൽ ഇപ്പം ഒന്നും കാണാനൊന്നുമില്ല. അപ്പം അങ്ങനെയാണ്. അപ്പം നേരെ വിടുക എന്ന് വിചാരിച്ചിട്ടാണ്. വേറെ പറയാനുള്ളപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഇപ്പോൾ ഉള്ളത്. മഹാബലേശ്വരം കഴിഞ്ഞിട്ട് പിന്നെ മുംബൈ പിടിക്കും, പൂനെ മുംബൈ. അപ്പം എന്തായാലും മഹാരാഷ്ട്രയിൽ ഞങ്ങളൊരു 4 ദിവസം കിടക്കും. അപ്പോൾ അതന്നെ. ബാക്കി വേറെന്താ പറയാനുള്ളത്? ഇനി ഫുഡ് കഴിക്കാനുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് SMS ഗെയിനറിൻ്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിച്ചാട് പൊട്ടിച്ചാളി. ഓക്കെ. അപ്പൊ ഇനി ബാക്കി അടിക്കാൻ പൊട്ടിച്ചാളോ അവിടെ കാണണ്ട. മസാല ദോശ ഞാൻ ദോശ എന്നീന് കേട്ടോ, മുതലായില്ല. പാവെടുത്ത് പറഞ്ഞ പെന്ന് 3 റുപ്യാണ് ഇവിടെ ഒരു പെന്നിന്. അത് പിന്നെ എല്ലാവരും പെന്നെടുത്തതാ. ഞങ്ങള് ആദ്യം തന്നെ നിർത്താൻ മതിയായിട്ട് പെണ്ണ്, പിന്നെ ഓർത്തത് 3 റുപ്യ ഒരു പെന്നിനുള്ളൂ. വല്ലാത്ത അധികം. ഫുഡടി കഴിഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എവിടെയാണ് റൂം എടുക്കുന്നത് എന്നൊന്ന് കാണിച്ചു തരാൻ. കാരണം ഈ വഴി വരുമ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന ചെറിയൊരു ഫാൾട്ടാണ്. അത് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, തരേണ്ടതായിരുന്നു. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് ഇനി മുതലുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അമ്പോളി വാട്ടർഫാൾസിൽ നിന്നും വരുന്ന നേരെ പാസ് ചെയ്ത് ഇത് എവിടേക്കുള്ള വഴിയാടാ?
നമ്മളിപ്പോൾ പോണത് അമ്പോളി വാട്ടർഫാൾസ് നിന്ന് കോലാപൂരിലേക്കുള്ള വഴിയാണ് ഈ വഴി. ഓക്കെ, ഈ വഴിയിൽ നിന്ന് ഈ അമ്പോളി വാട്ടർഫാൾസ് നിന്ന് കോലാപൂരിലേക്കുള്ള വഴിയിൽ കുറച്ച് ഇങ്ങോട്ട് ഒരു 3 കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹോളിഡേ ഹോം എന്നാണ് ഇതിൻ്റെ പേര്. ഞങ്ങളിവിടെ താമസിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 8 ആളെ ഞങ്ങൾ ടോട്ടൽ 4 ആൾക്ക് 500, 4 ആൾക്ക് 500, അതായത് പെർ ഹെഡ് വന്നത് 125 രൂപ. അടിപൊളി റൂം, നല്ല ഉഷാർ ബെഡ്, അറ്റാച്ച്ഡ് ബാത്റൂം, കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പറായിട്ടുള്ള റൂമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം. ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഈ റൂമിൻ്റെ ഇത് ഞാൻ കൊടുക്കാം, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും ചെയ്യാം. ഇപ്പം നേരിട്ട് കാണിച്ചു തരാം, അഥവാ ഞാൻ മറന്നു പോയാൽ എന്തായാലും ഞാൻ കൊടുക്കാം. അപ്പോൾ ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. എന്താ ഹോളിഡേ ഹോം ഉണ്ടല്ലേ ഞങ്ങൾ, ഹോളിഡേ ഹോം ഇതാണ് അതിൻ്റെ നമ്പർ. അതിൻ്റെ തൊട്ടുണ്ട് 94 20 36 89 16. ഒന്നും കൂടി 97 63 13 25 11. അപ്പോൾ ഈ നമ്പറാണ്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് വരുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ട് റൂം കിട്ടും കേട്ടോ. ഓക്കെ, ഇനി ബാക്കി ഓൺ ദി വേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് SMS ഗെയിനറിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അതെ, അപ്പോൾ നമ്മൾ 1K സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കും ഒരുപാട് നന്ദി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ബൈ, ഇറ്റ്സ് മീ SMS ഗെയിനർ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അതുവരെ